ടെസ്സി രാജുസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ വിഭവമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ബീഫ് സ്റ്റേക്ക്. ബീഫ് സ്റ്റേക്കിന് ബീഫ് ഇത്തിരി തിക്കിൽ വേണം കട്ട് ചെയ്യാനായിട്ട്. ഞാനിത് കട്ട് ചെയ്യാൻ പറഞ്ഞ ആൾക്ക് ബീഫ് സ്റ്റേക്കിനെ കുറിച്ച് അറിയില്ലാണ്, ഇത്തിരി തിന്നായി, കുഴപ്പമില്ല, നമുക്കത് ഇത്തിരി ഇങ്ങനെ നീളത്തിലാണ് അതെടുക്കാം. അപ്പൊ അത് ആദ്യം തന്നെ നമുക്കൊരു 2 hours അല്ലെങ്കിൽ 3 hours ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. മാരിനേറ്റ് ചെയ്യാനായിട്ട് ഫ്രഷ് പെപ്പറും പിന്നെ മറ്റേ ഇതാണ് ഉപ്പി കല്ലുപ്പ് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഗാർലിക്ക് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന് ശരിക്കും റോസ്മേരി പേഴ്സലി ഒക്കെ വേണ്ടേ. അതിപ്പോ ഇന്ത്യയില് കിട്ടാ ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് തൈം ചേർത്തുണ്ട്. പിന്നെ ബട്ടർ ഉണ്ട്, ഒലിവ് ഓയിലുണ്ട്. ഇപ്പൊ ഒലിവ് ഓയിൽ ഇല്ലാത്തവർക്ക് സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ അതായിരിക്കും ബെറ്റർ വെളിച്ചെണ്ണയില്. അപ്പൊ നമുക്കിത് ആദ്യം മാരിനേറ്റ് ചെയ്തിട്ട് ഒരു 2-3 hours ഇത് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതിനുശേഷം ഇതിന്റെ കൂടെ ഒരു പൊട്ടറ്റോ സ്മാഷ് കഴിക്കാം. അതിന്റെ കൂടെ വെജിറ്റബിൾ ഇപ്പം കാരറ്റ് ബീൻസ് അങ്ങനെയുള്ളത് നമുക്കൊന്ന് ഗ്രില്ല് ചെയ്തിട്ടും എടുക്കാൻ വേണമെങ്കിൽ. ഇപ്പൊ ഞാൻ ആദ്യം തന്നെ ഇത് മാരിനേറ്റ് ചെയ്യാൻ പോവാണ്. മാരിനേറ്റ് ചെയ്യാം. ഇത് ഓരോ പീസ് എടുത്തിട്ട് ഇതിൽ സോൾട്ടും ഉപ്പും നമ്മൾ പരട്ടി കൊടുക്കണം. ഇത് വല്ലാതെ തിന്നായി പോയി അയാൾ കട്ട് ചെയ്തത്. ഉപ്പും പെപ്പറാണ് ഇതിന്റെ ഇത്. ഞാനിതൊരു ഇത് കാണിക്കണതാണ് ഇങ്ങനെ പറ്റണത്. ഇത് നമുക്ക് ഒരുമിച്ച് യോജിപ്പിച്ചിട്ട് ഇനി ചെയ്യാം. ഇങ്ങനെ ഇരിക്കട്ടെ, ഞാനിത് ഒരുമിച്ചിട്ടിട്ട് എല്ലാത്തിലേക്കും കൂടിയുള്ളത് ചെയ്യാൻ പോവാണ്. സോൾട്ടും പെപ്പറും ഞാനിങ്ങനെ മിക്സ് ചെയ്തു. അതിങ്ങനെ ഓരോന്നിലിട്ട് നല്ലോണം പൊത്തി ഇതിൻ്റെ ഇതിങ്ങനെ ഇത്തിരിക്ക് തിന്നാണ്. അപ്പം അതിൻ്റെ ഉള്ളിലൊക്കെ പരത്തി നമുക്കിങ്ങനെ എല്ലാം പരത്തി വയ്ക്കാം. നമ്മൾ ബീഫ് സ്റ്റേക്കിൻ്റെ കൂടെ കഴിക്കാനായിട്ടൊരു പൊട്ടറ്റോ സ്മാഷ് ഉണ്ടാക്കാൻ പോവാണ്. അതിന് കുറച്ച് ഞാൻ ബട്ടർ ഒന്ന് മെൽറ്റാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഒരു പൊട്ടറ്റോ പുഴുങ്ങി ഉടച്ചതാണ്, അത് ഞാൻ ആ ബട്ടറിൽ ചേർത്ത് കൊടുക്കുകയാണ്. നന്നായി ഇത് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഇനി കുറച്ച് ക്രീം, ഫ്രഷ് ക്രീം. എൻ്റെ കയ്യിലുള്ള ഇത് അമുലിൻ്റെ ഫ്രഷ് ക്രീമാണ്. ക്രീം ഇല്ലാത്തൊരു മിൽക്കായാലും മതി. അപ്പം ഞാൻ ക്രീം ചൂടാക്കിയിട്ട് ഇതിൽ മിക്സ് ചെയ്യണം. അപ്പം അത് ഞാൻ കാണിക്കാം. പാന് ഓണാക്കിയിട്ട് കത്തിക്കാം. ഈ കുറച്ചിടാം. അതിലേക്ക് ഇച്ചിരി ക്രീം ഒഴിച്ച് കൊടുക്കാം. ഒരു തുണ്ട് പാലും കൂടി വേണമെങ്കിൽ ഇതിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ, വേണമെങ്കിൽ. ഇപ്പൊ ഞാൻ കുറച്ച് പൊട്ടറ്റ എടുത്തോളുണ്ട്. ഇത് ചൂടായി, ഗ്യാസ് ഓഫ് ചെയ്യണം. ഇതിലേക്ക് ഞാൻ കുറച്ച് ബ്ലാക്ക് പെപ്പർ, 2 ഇഞ്ചി വെളുത്തുള്ളി, കുറച്ച് തൈമ്. ഫ്ലേവർ വരാനായിട്ട് ഇട്ട് കൊടുക്കണം. ഇത് ഞാൻ അതിൽ ചേർക്കാൻ പോകും. പൊട്ടറ്റോ ബട്ടറിലേക്ക് ഞാൻ ഇത് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്യാം നന്നായി. അൺസോൾട്ടഡ് ബട്ടറാണ് ഞാൻ എടുത്തേക്കണേ. അപ്പോൾ ഉപ്പ് നമുക്ക് ഇത്തിരി കുറച്ച് ഇടേണ്ടി വരും. ഞാൻ ഉപ്പിട്ടിട്ടില്ല.
ഒരു നുള്ള ഉപ്പ് മൂടി ഇട്ട് കൊടുത്തു. പെപ്പറൊക്കെ വേണമെങ്കിൽ ചിങ്ങുളി കൂട്ടിയിടാം കേട്ടോ നമുക്ക്. ഇപ്പൊ ഇതിലിപ്പോ റോസ്മേരിയും പാഴ്സലിയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ടാൽ നല്ലതായിരിക്കും. എൻ്റെ കയ്യിലിപ്പോൾ അതില്ലാത്ത കാരണം ഇപ്പൊ ഞാൻ അതൊന്നും ഇട്ടിട്ടില്ല. അപ്പൊ നമ്മുടെ പൊട്ടറ്റോ സ്മാഷ് റെഡിയായി. ഇത് നമുക്കൊരു സ്ഥലത്ത് വെക്കാം. 3 മണിക്കൂർ നമ്മള് സ്റ്റേക്കിനുള്ളത് മാരിനേറ്റ് ചെയ്ത് വെച്ചു. പെപ്പറും സോൾട്ടും ഇട്ടിട്ടാണ് നമ്മൾ മാരിനേറ്റ് ചെയ്തത്. ഇനി ഇത് നമുക്ക് തവയിലിട്ടിട്ട് ചെയ്തെടുക്കാം. അപ്പൊ നമ്മളിതിന് ഇടേണ്ടത് ഗ്യാസ് ഓൺ ചെയ്തു ചൂടാവട്ടെ. ഈ കുറച്ച് ഒലീവ് ഓയിൽ നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒലീവ് ഓയിൽ തന്നെ വേണമെന്നില്ല, സൺഫ്ലവർ ഓയിൽ ചെയ്യാം. കുറച്ച് ഗാർലിക് ചോപ്പ് ചെയ്തിട്ടു. ഇനി നമുക്ക് ഈ ബീഫ് വെച്ച് കൊടുക്കാം. കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാണ്. കുറച്ച് വെളുത്തുള്ളിയുടെ കുറച്ച് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഒരു ഒരു സൈഡ് ഒരു ഇതായി നമുക്കൊന്ന് മറച്ചിട്ട് കൊടുക്കാം. തൈമ ഇട്ട് കൊടുക്കണം. ഞാൻ എന്തെങ്കിലും വേറെ പാഴ്സലിയും റോസ്മേരി ഒന്നും ഇല്ല. കുറച്ച് തൈമ ഇട്ട് കൊടുക്കും. അങ്ങനെ നമ്മുടെ ബീഫ് സ്റ്റേക്ക് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ ക്യാരറ്റും ബേബിക്കോണും ബ്രക്കോളിയും ഒന്ന് സോർട്ട് ചെയ്തെടുത്തു. പിന്നെ നമ്മുടെ പൊട്ടാറ്റോ സ്മാഷ് ചെയ്തതും. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. അതോടൊപ്പം എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.